മഷ്റൂം പെപ്പർ ഫ്രൈ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. മഷ്റൂം എന്ന് വെച്ചാൽ കൂണില്ലേ. എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ഓയിൽ, പെരിഞ്ചീരകം, കറിവേപ്പില, ഉണക്കമുളക്, 2 സവാള, ഇഞ്ചിപ്പൂണ്ട് പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. പെപ്പർ ഫ്രൈ ആയതുകൊണ്ട് പെപ്പർ കുറച്ചധികം 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എടുക്കും. പെരിഞ്ജീരകത്തിൻ്റെ പൊടി അരച്ചത് 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മുളക് പൊടി 1 സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, വെള്ളം ആവശ്യത്തിന്. മഷ്റൂം, കൂണ്, ഇതൊരു പാക്കറ്റാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണ് പെപ്പർ മഷ്റൂം. മല്ലിയില ആവശ്യത്തിന്. നമ്മൾ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടാവണം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് പെരിഞ്ജീരകം ആഡ് ചെയ്യാം. പെരിഞ്ജീരകം അല്ലെങ്കിൽ സോമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പെരിഞ്ജീരകം ഒരു പൊട്ടിലൊക്കെ കഴിയുമ്പോൾ നമുക്ക് വെങ്കായം ആഡ് ചെയ്യാം. പെരിഞ്ജീരകം റെഡി ആയിട്ട് നമുക്കതിൽ സവാള ആഡ് ചെയ്യാം. കൂടെ 2 കറിവേപ്പില നന്നായി ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇഞ്ചിപ്പൂണ്ട് പേസ്റ്റ് ചേർക്കാം. സവാള വരണ്ടിട്ടുണ്ട്. വളരെ നന്നായി വാടിയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിപ്പൂണ്ട് പേസ്റ്റ് ചേർക്കാം. ഈ ഇഞ്ചിപ്പൂണ്ട് കൂടെ നന്നായി ഇതിൽ കിടന്ന് വാടണം. നന്നായി ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. മഞ്ഞൾത്തൂൾ, മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ച് അധികം വേണം. നന്നായി മിക്സ് ചെയ്ത് പൊടികളുടെ സ്മെല്ല് മാറണം. വാട്ടണം. വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് 10 മിനിറ്റ് കിടന്ന് തിളയ്ക്കണം. വെള്ളത്തിൽ കിടന്ന് മസാല വേകണം. മസാലയുടെ ഉള്ളിൽ നിന്ന് എണ്ണ മേലാളെ വന്ന് നിൽക്കണം. തീ കുറച്ച് വയ്ക്കുക. 10 മിനിറ്റ് നേരം കുക്ക് ചെയ്യുക. തീ കുറച്ച് വെച്ചിട്ട് 10 മിനിറ്റ് കുക്ക് ചെയ്യുക. എണ്ണയൊക്കെ മേലെ വന്നിട്ടുണ്ട്. ആ ഓയിലൊക്കെ മേലെ നമുക്ക് തെളിഞ്ഞിങ്ങനെ വരണം. അതെയാ, ഇതുമാതിരി പേസ്റ്റ് ആവണം. ഈ ടൈമിൽ നിങ്ങൾ ഉപ്പ് ചേർക്കണം. ഉപ്പ് നോക്കി ചേർക്കണം. കാരണം മഷ്റൂം ഉപ്പ് കുടിക്കുന്നതിന് ഉപ്പ് കുറച്ചധികം വേണം. ഒരു 5 മിനിറ്റ് ഒന്നും കൂടി വേവിക്കാം. മഷ്റൂം ആഡ് ചെയ്യാൻ പോകും. പതുക്കെ പൊട്ടാണ്ട് ആ ഗ്രേവിക്ക് ഇളക്കാതെ എല്ലാം മസാലയായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. കുറച്ച് സോമ്പ് പൊടി അല്ലെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. ആയിട്ടുള്ളത് കുരുമുളക് പൊടി, പെപ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇളക്കി വിടുക. മഷ്റൂം ഇട്ടപ്പോൾ നിറയുണ്ടായിരുന്നു. വേണ്ട, ഗതയ്ക്ക് വന്നപ്പോൾ കുറച്ച് മിനിറ്റ് ഇവിടെ കിടന്ന് വേവണം. ഇതിലൊന്ന് വെള്ളമൊന്നും ആഡ് ചെയ്യും. 5 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇത്രയും വെള്ളം മഷ്റൂമിലുണ്ടായിരുന്നു. നമുക്കിനി ഈ വെള്ളം വറ്റണം. നമുക്ക് ഇതിലേക്ക് മല്ലിയില ആഡ് ചെയ്യാം. നമ്മുടെ മഷ്റൂം പെപ്പർ ഫ്രൈ റെഡിയായിട്ട് എല്ലാ മസാലയിൽ പിടിച്ചിട്ടുണ്ട്. വെള്ളം കൂടി ഒന്ന് വെട്ടിക്കഴിഞ്ഞാൽ നമുക്കത് അടുപ്പത്ത് നിന്ന് ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാ വെള്ളവും വെട്ടി ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അടുപ്പ് ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. ജസ്റ്റ് ഇളക്കിയിട്ടിട്ട് 5 മിനിറ്റ് മൂടി വയ്ക്കാം. കറിവേപ്പില ഒരു സ്മെല്ല് അതിൽ ഇറങ്ങാനാണ്. പെപ്പർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ. ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്